മജ്ലിസിനൂർ ഓതാറല്ലോ അവിടെ മഹാനായ പാണക്കാട് ഹൈദർലി ശിഹാബ് തങ്ങൾ തങ്ങളുടെ നിർദ്ദേശം തങ്ങൾ ഫയലി ബിരുദുള്ള ആളെ എത്ര ആൾക്ക് അറിയുന്നറില്ലേ മുസ്ലിം ലീഗിന്റെ നേതാവാന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരും കൂടെ ഉറ്റം പറയുന്നവരുണ്ടാവും തങ്ങൾ ഫയലി ബിരുദുള്ള ആളാ ആര് ഹൈദർലി ശിഹാബ് തങ്ങൾ അവർ ഫൈസിയാ എഴുതാറില്ല എന്ന് മാത്രം പാണക്കാട് ഹൈദർലി ശിഹാബ് തങ്ങൾ ഫൈസി എന്ന് എഴുതാറില്ല എന്ന് മാത്രം പാണക്കാട് ഹൈദർലി ശിഹാബ് തങ്ങൾ മഹാനായ പൂക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ അല്ലേ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന ഈ ഉമ്മത്ത് കണ്ട മുസ്ലിം കൈരളിയുടെ പ്രഭാ നിലമായിരുന്ന ഈ ഉമ്മത്തിന്റെ അഭിമാന വ്യക്തിത്വമായിരുന്നു മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അനുജൻ. അള്ളാഹു അവരുടെ ഒക്കെ കീഴിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനത്തെ ഒരു നേതൃത്വം കിട്ടുന്ന സൗഭാഗ്യമല്ലേ മുഅ്മിനെ, ഇതൊക്കെ ഒരു സൗഭാഗ്യമല്ലേ. ഇവിടുത്തെ സ്കൂളും ഇവിടുത്തെ മറ്റു മദ്രസകളും ഒക്കെ മഹാന്മാരായ പാണക്കാട് സയ്യിദന്മാരുടെ പേരിൽ പേരൊക്കെ കണ്ടു, വല്ലാത്ത സന്തോഷം തോന്നുന്നു. അതൊക്കെ ഒരു ഹുറുമത്താ. തങ്ങന്മാരല്ലേ, 28-ാമത്തെ ഉപ്പാപ്പ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഡ്രസ് ഇല്ലാത്ത തങ്ങന്മാരൊക്കെ ഉണ്ടാവും, പക്ഷെ ഇത് അഡ്രസ് ഉള്ളതാ. പാണക്കാട് തങ്ങന്മാര്, കുമ്പോൾ തങ്ങന്മാര്, ജമലുല്ലൈലി തങ്ങന്മാര്, ഒരുപാട് ഒരുപാട് സയ്യിദ് ഖബീലകൾ ഇവിടെയുണ്ട്. അഡ്രസ് ഇല്ലാത്തവരും ഉണ്ട്, പക്ഷെ അഡ്രസ് ഉള്ള തങ്ങന്മാരാ. അത് ഹബീബിന്റെ ചോരല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാട്ടിലൊക്കെ പകർച്ചവ്യാധികളൊക്കെ വരുമ്പോഴാ തങ്ങൾ പറഞ്ഞത് ക്യാൻസർ ഒക്കെ കൂടല്ലേ, കിഡ്നി അസുഖങ്ങളൊരു വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ തങ്ങൾ പറഞ്ഞത് ബദരീങ്ങളുടെ നാമം ഉച്ചരിച്ച് അള്ളാഹുവിനോട് തവസ്സുര് ചെയ്ത് നമ്മുടെ വീടുകളിലും മഹല്ലിലും പള്ളികളൊക്കെ ദ്വാരക്കണം. അതാണ് ഈ മജ്ലിസുന്നൂർ എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹു, എല്ലാവിധ വിപത്തുകളും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എന്താ ബദരീങ്ങളെന്നറിയോ,